എനിക്ക് പേടിയാവുന്ന ഐശ്വര്യം ചേട്ടന് ഓടണ ഓട്ടം കണ്ടോ? ചേട്ടൻ പേടിക്കടുത്ത് നമ്മൾ പറയേ. ഹലോ ഗൈസ്, ഇവിടെ നിന്ന് മൊത്തത്തിൽ എന്തൊക്കെയോ നിന്ന് കത്തുന്നുണ്ട്. ഇവിടെ ബോൺഫയർ നൈറ്റ് എന്ന് പറഞ്ഞൊരു ബോൺഫയർ ഡേ എന്ന് പറഞ്ഞൊരു ദിവസമായിട്ടൊന്ന്. അപ്പോൾ ഞാൻ ഒന്ന് വർക്ക് കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഫുൾ മറ്റേ യുദ്ധഭൂമിയിലൊക്കെ എണീറ്റ പോലത്തെ ഒരു അവസ്ഥയുണ്ട്. മൊത്തത്തിൽ പടക്കം പൊട്ടിക്കൊണ്ടിരിക്കുക. കാണിച്ചു തരാം കേട്ടോ. ലൈറ്റ് ഇട്ട് അത് അത്ര വിസിബിൾ അല്ല. വെറുതെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കാം. പുറത്തേക്ക് ഇറങ്ങിയാൽ അധികം വിസിബിലിറ്റി ഉണ്ടാവില്ല. റോഡിലേക്ക് ഇറങ്ങേണ്ടി വരും. ഉച്ചയ്ക്ക് മുട്ടിയിട്ടില്ല. അതിനകത്തിരുന്നെങ്കിൽ ഒന്ന് ഇറങ്ങിയിരുന്നു. ഫുള്ള് വെടിച്ചുകളുടെ ശബ്ദമാണ്. നിങ്ങൾക്ക് മുമ്പൊക്കെ പൊട്ടണ പോലെ കേട്ടോ പടക്കം പൊട്ടുന്നത്. സൈഡിലൊക്കെ എന്തൊക്കെയോ പൊട്ടുന്നുണ്ട്. അതൊക്കെ റിഫ്ലക്ഷൻ കാരണം എന്നെ തന്നെ കാണുന്നുണ്ട്. ശരിക്കും ബോംബൊക്കെ പൊട്ടണ പോലില്ലേ? എല്ലായിടത്തും കൂടെ പൊട്ടിയിട്ടാട്ടോ. എല്ലാവരും ഇവിടെ പൊട്ടിക്കുക ഈ ദിവസം പടക്കം. അതിൻ്റെ പുറകെ പൊട്ടുന്നുണ്ടോ? എല്ലായിടത്തും പൊട്ടണം. എത്തിയിട്ടില്ല. ലീനോ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് പുറത്ത് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ച് നോക്കാം. എങ്ങാനും കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഫയർ വർക്ക്സ് കുറച്ചും കൂടെ കാണാം. ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വെച്ചേക്കാട്ടോ. വെക്കാൻ പോവാണ്. പെട്ടെന്നൊരു സൂപ്പ് തട്ടിക്കൂട്ടി കേട്ടോ. ഒരു തട്ടിക്കൂട്ട് സൂപ്പാണ്. പിന്നെ ഭയങ്കര സെറ്റപ്പ് സൂപ്പൊന്നുമല്ല കേട്ടോ. വേഗം പോട്ട് ഇപ്പം തന്നെ തീരുമായിരിക്കും. ഇന്ന് ലോഗ് ഔട്ട് ചെയ്യാൻ നേരത്ത് ഇവരൊക്കെ ഭയങ്കര ബോൺഫയർ നൈറ്റ്, ഹാപ്പി ബോൺഫയർ നൈറ്റ് എൻജോയ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മെയിലേക്കലായിരുന്നു. എന്നിട്ട് അവരൊക്കെ എവിടെയും കണ്ടൊക്കെ ബോൺഫയർ കാണാൻ വേണ്ടി പോകണം. അതാണ് എന്നൊക്കെ പറയും. നമ്മളപ്പോൾ പോകണം ഗൈസ്. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. സൗണ്ട് കേൾക്കാമോ? ഫുള്ളൊരു പുക പോലെ ഉണ്ടോ? നമുക്കിപ്പോൾ പാർക്കിലേക്ക് പോവാം. ഓ ദേ എവിടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കും. ഫുള്ള് ഇരുട്ടാണ്. ഓൾമോസ്റ്റ് തീർന്നു ഒന്ന്. ഓൾമോസ്റ്റ് അതെ അവിടെ നമ്മ വന്നപ്പോഴേക്കും തീർന്നു പോയി ഗൈസ്. ഓൾമോസ്റ്റ് അതെ, പടക്കമൊക്കെ തീർന്നു. ഇനിയിപ്പോ തീയിടാന്നൊക്കെ. ഇത് എവിടെ പല റിസ്ക്കാണത്. എന്താ ഒരെണ്ണ ഈ അടുത്ത് എന്നുവെച്ചാൽ പൊന്നെ ഓടിക്കോട്ടോ.
എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, നമുക്ക് നീങ്ങുന്നാലോ? അതെ, നമുക്ക് ആ കുന്നിന്റെ പൊക്കത്ത് പോയാലോ? സീനാട്ടോ, എനിക്ക് പേടിയാവുന്നു. അവന്റെ ബാബാ നമുക്ക് നീങ്ങിക്കാട്ടോ, റിസ്കിയാ. വെറുതെ എന്റെ പൊന്നെ, അത് അങ്ങോട്ടാ പോയത്. വാവ്, അവിടെ എന്താ അംഗം? ഗൈസ് കാണാൻ പറ്റുന്നു. നമ്മളിതാ പാർക്കിൻ്റെ അകത്ത് കൂടെ നടക്കുമ്പോൾ ഇത്തിരി ലേറ്റാണ്. ഒരു 7-8 ആ ഒരു സമയത്തേക്ക് നല്ല പോലെ ഉണ്ടായിരുന്നത്. അപ്പം ഓൾമോസ്റ്റ് തീർന്നു കഴിഞ്ഞു. അതുകൊണ്ട് അധികമൊന്നും ഇല്ല. ചുറ്റ് എല്ലാ സൈഡിലും പൊട്ടുന്നത്. ഏത് സൈഡിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല. നമ്മൾ ഒരു കുന്നിൻ്റെ പൊക്കത്തേക്ക് കയറാണ് ഗൈസ്. ഈ കുന്നിൻ്റെ പൊക്കത്ത് കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടെ വിസിബിലിറ്റി ഉണ്ടാവും. ഇനി ഈ കുന്നിൻ്റെ പൊക്കത്തേക്കിട്ട് പൊട്ടിക്കോ? ഇവിടെ പ്രാന്തന്മാരേതാണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവർ നോക്കുമ്പോൾ 4 പേര് നിൽക്കുന്നു. കണ്ടോ അമ്മ അവിടെ ഒരു പെട്ടിക്കുള്ള ഒരു ഉത്സവം കലക്കാനുള്ള സാധനം കൊണ്ടുവരും. സൂക്ഷിച്ചോട്ടോ. എനിക്ക് അമ്മ സാധനമാണ് പേടി. അത് പടക്കാന്ന് തോന്നുന്നു കേട്ടോ. എന്റെ പൊന്നെ, അതെന്താ ഐറ്റം? ഇപ്പൊ ബോക്സിലോട്ട് താഴോട്ട് എന്റെ പൊന്നെ, പേടിയാവുന്നുണ്ടോ? നമുക്ക് ദൂരേക്ക് കാണാം. സെറ്റ് ചെയ്യണ്ടോ? നമുക്ക് പോവാ. എനിക്ക് പേടിയാവുന്ന. പിന്നെ ഇങ്ങോട്ട് പോവുമ്പോ ഇവിടെ വഴിയില്ല. ഐശ്വര്യം ചേട്ടന് ഓട്ടം കണ്ടോ? ഇതിപ്പോ വഴിയില്ലല്ലോ. ചേട്ടൻ പേടിക്കടുത്ത് നമ്മളോട് പറയേ.
സത്യം ഇതേത് എന്താ ഗൈസ് നമ്മൾ തിരിച്ചു പോകാൻ പോവാണ് ഗൈസ്. ഇവിടെ എപ്പോഴത്തെ കഴിഞ്ഞിട്ടില്ല, പക്ഷേ ഇതിൻ്റെ അടുത്തേക്ക് വന്നാൽ ഭയങ്കര ഡേഞ്ചർ അവിടെ. കാരണം ഒരു ബോധമില്ലാണ്ട് ആ പടക്കം പൊട്ടിക്കുന്നത്, ചുമ്മാ എറിഞ്ഞിടാണ്, വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ പോവാണ്. പടക്കൊക്കെ കണ്ട് ഓടി സമാധാനമായി വീട്ടിൽ പോകും. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ച് നടക്കാം കേട്ടോ. ഇത് ഇവിടെ ഇന്ന് കളിയുള്ള ദിവസമായിരുന്നു ലിവർപൂളിൻ്റെ. അപ്പോൾ ഭയങ്കര തിരക്കാണ് റോഡിലും. പിന്നെ ബോൺഫെയർ നൈറ്റിൻ്റെ തിരക്കും ഉണ്ട്. നമ്മതാ നടന്നുകൊണ്ടിരിക്കുകയാണ് കാറിലോട്ട്. ഈ അടുത്തൊന്നും തീരുന്ന ഒന്നില്ല, ഇവർ രാവിലെ വരെ പൊട്ടിക്കാവോ. അപ്പോൾ ഗൈസ് നമ്മൾ തിരിച്ചെത്തി. നമ്മൾ ഉറങ്ങാൻ പോവുക, നാളെ ജോലി ഉണ്ടല്ലോ. അങ്ങനെ ബോൺഫെയർ നൈറ്റ് ഇസ് ഓവർ.